നിന്റെ ഒടുക്കത്തെ കള്ളൂടിയും വൃത്തികെട്ട സംസാരവും അവിടെ പറ്റില്ല. എടാ കുട്ട, ഞാൻ കുടി നിർത്തി. അതോടെ എന്റെ വൃത്തികെട്ട സംസാരവും ഈ നാക്കി നിന്ന് പോയി. ഇനി ഏത് പരമ നാറിയുടെ വീട്ടിൽ വേണോ എന്നെ ധൈര്യമായിട്ട് കൊണ്ടുപോവാ? ഒരു തെണ്ടി ഞാൻ ഡീസന്റ് അല്ലെന്ന് പറയില്ല. സാറിന് ഇനി ഇവിടെ റോളൊന്നുമില്ല. എന്റെ റോൾ അത് മറ്റാർക്കും ചെയ്യാൻ പറ്റില്ല. എല്ലാവർക്കും അറിയാം. പേരൊന്ന് പറയൂ. ജാസ്മിൻ. ജാസ്മിൻ, ക്വാളിഫിക്കേഷൻ MBA. MBA. എന്തെങ്കിലും ഹോബീസ്? ഞാൻ പെറ്റ് വളർത്തുക. കല്യാണത്തിന് മുമ്പേ പെറ്റ് വളർത്തി തുടങ്ങിയാ? അയ്യോ, അത് പറ്റത്തില്ല കേട്ടോ, നമുക്കത് ബുദ്ധിമുട്ടാണ്. ആ സെറ്റപ്പ് നമ്മൾ എടുക്കത്തില്ല. അയ്യോ, അതല്ല, ഡോഗ്, കാറ്റ് തുടങ്ങിയ വളർത്തുമൃഗങ്ങൾ. ഓക്കേ ഓക്കേ ഓക്കേ. എക്സ്ക്യൂസ് മീ, ടിവിയിലെ പ്രോഗ്രാം ഞാൻ കണ്ടിരുന്നു, വളരെ നന്നായിരുന്നു. കൺഗ്രാജുലേഷൻ. ഡോക്ടർ കെ എസ് മേനന്റെ മകളല്ലേ? അതെ, അച്ഛനറിയോ? കൊള്ളാം, ഞങ്ങളുടെ ഫാമിലി ഡോക്ടർ അല്ലേ. ഇത്ര ചെറുപ്പം മുതലേ എന്നെ എത്ര പ്രാവശ്യം ചികിത്സിച്ചിട്ടുള്ള ആളാ. എന്റെ അമ്മൂമ്മയുടെ ശമ്പളം കിട്ടി, ഇനി ഒന്ന് അടിച്ച് പൊളിയാ. കൊറേ നാളെ അവനെ പൈസ വെച്ച് അടക്കാൻ തുടങ്ങി. എന്താ അവൻ്റെ പൈസ വെച്ചിട്ടുണ്ട്? ദൈവമേ അമ്മ, ഇന്ന് എന്റെ പൈസ പോവേയുള്ളൂ. ഇനിയിപ്പൊ എന്ത് ചെയ്യും? ഹലോ, ഹെൽത്ത് സെന്റർ അല്ലേ? സാറേ, എനിക്ക് ഭയങ്കര ജലദോഷം സാറേ, തൊണ്ടവേദന കൊണ്ട് സാറേ, കൊറോണ ലക്ഷണങ്ങളാണെന്ന് തോന്നുന്നു സാറേ, എന്നെ ഉടനെ വന്ന് എടുക്കണേ സാറേ. നിങ്ങക്ക് പൈസ എന്റെ അടുത്താണ് അവന്മാരെ. കൊറോണ ഇല്ലല്ലോ അല്ലേ? ഉണ്ട് മോനെ, രണ്ടെണ്ണം ഉണ്ട് മോനെ. ആ ഒന്ന് കേളപ്പാട്ടിന് ഉടുത്തിട്ട് ഇപ്പൊ അങ്ങ് ഇറങ്ങിക്ക്. ഒന്ന് പിന്നെ അടുക്കള വാച്ച താലും മലാറിയിട്ടിട്ടുണ്ട് മോനെ, അത് നഞ്ഞിന്. എന്തിനാ എനിക്ക് നിങ്ങളെന്താ ഉദ്ദേശിച്ചത്? കേളപ്പാട്ടിന്റെ കോൺ അല്ല, നാളെക്കേതൊന്നും എനിക്കല്ലെങ്കിലും അതിലില്ല. പറയാനുള്ളത് കോൺഗ്രസ് കോട്ടില് പറഞ്ഞിട്ട് എന്നാ പോകുന്നത്, പുറത്ത് വിട്ട് എന്തുന്നുള്ളത് ഡസന്റ് മാറ്റേഴ്സ്. എന്നെ പേടിയാണ്, അടുത്തൊക്കെ പോലും വരില്ല. എനിക്കിപ്പോ അങ്ങനെ കരഞ്ഞോണ്ട് എന്താ കാര്യം? ഞാൻ വിളിക്കാന്നെ ഡോക്ടർ ഒന്ന്. ആ ഷംസുക, എന്ത് പറ്റി? ഒന്നുമില്ല, വീട്ടിൽ നിന്ന് വൈഫ് വിളിച്ചതോ. ആ, അവരോട് സമാധാനത്തിരിക്കാൻ പറയൂ, നിങ്ങൾക്ക് അസുഖങ്ങളൊന്നും ഇല്ല, ടെസ്റ്റ് നെഗറ്റീവ് ആണ്. പിന്നെ ദുബായിൽ നിന്ന് വന്ന സ്ഥിതിക്ക് 15 ദിവസം ക്വാറന്റൈൻ ചെയ്യുന്നേ ഉള്ളൂ. അത് കഴിയുമ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ പോകാമല്ലോ. അപ്പൊ എനിക്കും നിങ്ങൾക്കും അറിയാം, നാട്ടുകാരെയും ബന്ധുക്കാരെയും ഒക്കെ കണക്കിന് നിങ്ങൾക്ക് കൊറോണ ആയിട്ട് നേരത്തെ എയർപോർട്ടിൽ നിന്ന് പോലീസ് പിടിച്ച് കൊണ്ടുപോയെന്നൊക്കെയല്ലോ. ജീവിതത്തിലെന്നും അവഗണനകൾ മാത്രം കിട്ടണമെന്നല്ല ഡോക്ടറെ, ഞങ്ങൾ പ്രവാസികൾ ആകപ്പാടെ കിട്ടുന്ന കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നാട്ടിലേക്ക് എത്തുമ്പോഴുള്ള ഒന്നോ രണ്ടോ ആഴ്ച വീട്ടുകാരും കുടുംബക്കാരും അവരും സ്നേഹമുണ്ട്. അപ്പൊ അതും ഇല്ലാതായി. ശരിയാണ്, നാടിന്റെ സംരക്ഷണക്കും വേണ്ടി തന്നെ ചെയ്യേണ്ടത്. പക്ഷേ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി സ്വന്തം മക്കളെ പോലും കാണാതെ വന്ന് ഇവിടെ ഐസൊലേറ്റ് ആയി കിടക്കണ എന്റെ മാതിരിയുള്ള ആൾക്കാരെ പറ്റി ഇങ്ങനെ ഓരോന്ന് പറയും, സഹിക്കാൻ പറ്റില്ല ഡോക്ടർ. പെടക്കോഴി മുട്ടിടാത്തേന് പൂവൻകോഴിനെ വെള്ളത്തിൽ മുക്കി കൊല്ല, അണ്ണാനെ മരത്തിന്റെ മുകളിൽ എറിഞ്ഞു വീഴ്ത്തിയിരി ചുട്ടു തിന്നുക, തേനീച്ചക്കൂടിന്റെ മുന്നിൽ തേൻ വിൽക്കപ്പെടുന്ന ബോർഡ് വെച്ചിട്ട് തേനീച്ചകളെ മാനസികമായി പീഡിപ്പിക്കുക, ഇങ്ങനത്തെ എന്തൊക്കെയോ ഹോബികളാണ്. അയക്ക് എന്താ ഭ്രാന്താണ്? ടോൾ ബോയ്, ഷോർട്ട് ഗേൾ, ഡെഡ്ലി കോമ്പിനേഷൻ. അപ്പൊ ഒരേ ഹൈറ്റുള്ള നമ്മളോ? ഈ പൊറോട്ടയും ബീഫും എങ്ങനെ? പൊളിയല്ലേ. കഞ്ഞി പയറും ഹെവി അല്ലേ? അതാണ്, ഈ ഒരുമിക്കുമ്പോ പൊളിയാവുന്നത് എന്തും ഡെഡ്ലി കോമ്പിനേഷൻ ആണ്, അല്ലാണ്ട് ഇങ്ങനെ മാത്രം. കണ്ണെത്തുന്ന നേരത്ത് ഞങ്ങൾ എന്റെ അമ്മയെ നോക്കിയിരുന്നേ, എന്ന കറുപ്പുള്ള എന്റെ അമ്മ മുന്നാലി നെല്ലും പറിച്ചുകൊണ്ടു വന്നേ. കാവടി കാക്കേ കണ്ണക്കണ്ണ, കിളി കിളിയെ കിളുക്കാം പെട്ടി, കക്ക കക്ക കാവടി കാക്കേ കണ്ണക്കണ്ണ.
മോനെ ഒന്ന് കടയിൽ പോയിട്ട് വാടാ. എനിക്ക് കഴിയുന്നില്ല, ഞാൻ പിന്നെ പോവാം. എന്നാ ശരി, ഞാൻ തന്നെ പൊയ്ക്കോളാം. വേണ്ട, ഞാൻ പോയിക്കോളാം. ഇതാണല്ല അമ്മമാര് സൈക്കോളജിക്കൽ മൂവ്. തന്നോടല്ലേ പറഞ്ഞു വേണ്ടെന്ന്. ഫ്രൂട്ട് സ്നാക്സ് കിട്ടോ? ഫ്രൂട്ട് സ്നാക്സ് മനസ്സിലായില്ല? അറിയില്ല? ഇല്ലല്ല, അല്ല കൺട്രി ഫ്ലാസ് ഫ്രൂട്ട് സ്നാക്സ് അറിയില്ല. ഇവിടുന്ന് പന്നി അല്ലേ? കുറച്ച് ചോറിട്ട് തൈര് കൂട്ടി കഴിക്കാം. തൊട്ടപ്പുറത്തെ അല്ലേ എടുത്ത് കഴിക്കടാ.